everyone, United Kannur From America മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്നോയി വീഡിയോ ആയിട്ടാണ്. 2 ദിവസമായിട്ട് ഇവിടെ ഭയങ്കര സ്നോയും സ്നോ സ്റ്റോമും ഒക്കെ ആയിരുന്നു. ഇന്ന് കുറച്ച് കുറവുണ്ട്. അപ്പോൾ ആ സ്നോയിഡേയിലെ മനോഹരമായ കാഴ്ചകളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതിനു മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. യൂട്യൂബിൻ്റെ ആദ്യ വരുമാനം കിട്ടിയിട്ടുണ്ട്. ആ സന്തോഷ വാർത്ത നിങ്ങളൊക്കെ ഷെയർ ചെയ്യുകയാണ്. ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാവർക്കും ഒരുപാട് താങ്ക്സ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. താങ്ക് യു. ഇന്നിവിടെ നല്ല സ്നോ ആണ്, ചെറിയ സ്നോ സ്റ്റോമും ഉണ്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കിയാണ്. ഇത് ഞങ്ങളുടെ അപ്പാർട്ട്മെൻ്റ് ആണ്. അതിൻ്റെ മുന്നിൽ സ്നോ നല്ല തകൃതിയായി കാണാം നിങ്ങൾക്ക്. പുറത്ത് സ്ലൈഡിങ്ങിന് വേണ്ടി പോകാൻ ഇറങ്ങിയതാണ്. പക്ഷേ ഭയങ്കര സ്നോയും പിന്നെ റോഡൊക്കെ എന്താ പറയുക ബ്ലോക്കാണ്. അതായത് ലോൺ ഏതാ റോഡ് ഏതാ തിരിയുന്നില്ല, ഐസ് നിറഞ്ഞിട്ട്. അപ്പോൾ അവർ വന്ന് അപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാർ വന്ന് റോഡ് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആ റോഡ് ക്ലീൻ ചെയ്യുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാവുന്നതാണ്. അവർ അത് റിമൂവ് ആക്കുകയാണ്, എക്സ്ട്രാ ഉള്ള ഐസൊക്കെ. അത് അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ വന്ന് ചെയ്യുന്നതാണ്. റിമൂവ് ആക്കി അവർ ഈ ഐസെല്ലാം എന്താ 2 സൈഡിലാക്കി റോഡിൻ്റെ 2 ഇരുവശത്ത് കൂട്ടും. പിന്നെ ടെമ്പറേച്ചർ കൂടുമ്പോൾ അതൊക്കെ അങ്ങ് മെൽട്ടായിട്ട് പോകും. ഇപ്പോൾ ഇവിടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിലൊക്കെ എന്താ പറയുക സ്നോ ബ്ലോവറും ഇങ്ങനത്തെ കുഞ്ഞു വണ്ടിയൊക്കെ യൂസ് ചെയ്താണ് അവർ ക്ലീൻ ചെയ്യുക. പക്ഷേ മെയിൻ റോഡൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. വലിയ ട്രക്കൊക്കെ വന്നിട്ടാണ് മെയിൻ റോഡ് ക്ലീൻ ചെയ്യുന്നത്. പിന്നെ സ്നോ ബ്ലോവർ വെച്ച് ക്ലീൻ ചെയ്യുന്നത് ഞാനവിടെ നോക്കി നിന്നു. എനിക്കത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അത് അവർ ക്ലീൻ ചെയ്യുന്നപ്പോൾ സ്നോ ബ്ലോവറും കൂടി വെച്ച് ക്ലീൻ ചെയ്ത് ഇൻക്ലൂഡ് ചെയ്യായിരുന്നു. എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അപ്പം തകൃതിയായി അവരുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞെന്നല്ല ഓൾമോസ്റ്റ് ക്ലീനൊക്കെ ആയി റോഡ്. നമുക്ക് റോഡൊക്കെ ഇപ്പോൾ തിരിച്ചറിയാം. അപ്പോൾ ആ റോഡിലേക്ക് കൂടി വണ്ടി എടുക്കാനുള്ള ഒരു സാഹചര്യമായി ഇപ്പോൾ ശരിക്കും. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് നമ്മളെ വണ്ടിയും ഫുൾ ഐസ് കുളിച്ചിരിക്കുവാണ്. അപ്പോൾ ഹസ്ബൻഡ് അത് ക്ലീൻ ചെയ്യേണ്ട വട്ടത്തിലാണ്. അപ്പോൾ പിള്ളേർ ആ സമയം പിന്നെയും അവിടെ നിന്ന് ഐസിനൊക്കെ കളിക്കുവാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇപ്പോൾ നമ്മൾ അവിടെ സ്ലൈഡിങ്ങിൻ്റെ അവിടെ എത്തി. വീടിൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷെ പ്രതീക്ഷിക്കാത്ത ശക്തമായ കാറ്റുണ്ടായി. അപ്പോൾ ഈ കാറ്റിൻ്റെ ഇത് കൊണ്ടാണെന്ന് അറിയില്ല, ഭയങ്കരമായിട്ട് തണുപ്പും കൂടി. ടെമ്പറേച്ചർ ഭയങ്കര ലോ ആയിരുന്നു. പിന്നെ സ്നോയും കൂടി. ഭയങ്കര എന്താ പറയുക നല്ല സ്നോ ആയിരുന്നു. സ്നോ നിൽക്കുന്നേ ഉണ്ടായില്ല. അതുകൊണ്ട് ആ സ്നോയിൽ നമുക്ക് സ്ലൈഡിങ് എന്താ പറയുക എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. ഷാനു ആണ്. ഷാനുവിൻ്റെ സ്ലൈഡിങ് ആണ്. ഷാനു പിന്നെ ഷാനുവിൻ്റെ ഫ്രണ്ട് ജുവാനേൻ്റെ സ്ലൈഡിങ് ആണ്. കുട്ടികൾ ശരിക്കും എൻജോയ് ചെയ്ത് വളരെ കുറച്ച് സമയമാണ് ഞങ്ങൾ അവിടെ ഉള്ളതെങ്കിലും